ഗൈസ്, എല്ലാവർക്കും അക്ഷയ അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ വന്നിരിക്കുന്ന അപ്പൂപ്പൻ്റെ വീട്ടിൽ കസ്തൂരി മഞ്ഞൾ വിളവെടുത്തിട്ടുണ്ട്. അമ്മാമ്മ അത് അവിടെ ഇരുന്ന് അരിഞ്ഞ് വൃത്തിയാക്കുന്നുണ്ട്. കഴുകി അതിൻ്റെ തൊലിയൊക്കെ മാറ്റി വൃത്തിയാക്കി വയ്ക്കുകയാണ്. ഇത് ഉണക്കി വെച്ച് പൊടിക്കും. പണ്ടുള്ള സ്ത്രീകളൊക്കെ ചേച്ചിമാരും ഒക്കെ ഈ സൗന്ദര്യവർദ്ധനത്തിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് കസ്തൂരി മഞ്ഞൾ. ഈ പാലിലും തേനിലൊക്കെ വീത്തിയിട്ട് അത് പുറത്ത് തേക്കുമ്പോൾ സൗന്ദര്യമൊക്കെ വരുമെന്നാണ് പറയുന്നത്. പിന്നെ ഈ ചൊറി, ചിരങ്ങ് അങ്ങനത്തെ സാധനങ്ങൾ രോഗമൊന്നും വരാറില്ല. തേക്കുന്ന അതിനൊക്കെ നല്ലതാണ് കസ്തൂരി മഞ്ഞൾ. ഇത് കരിമഞ്ഞളാണ്. ഉണക്കി പൊടിച്ച് കറിക്കൊക്കെ ഇടാൻ പറ്റുന്ന മഞ്ഞൾ. പിന്നെന്താ, ഇത് 2-3 മൂടിന്നാണ് കേട്ടോ ഇത്രയും കിട്ടിയത്. ഇതും നല്ലതാണ്. ഇതാ വലുത്. ഇനി അടുത്തത് നമുക്ക് അപ്പൂപ്പൻ്റെ വീണ്ടും ടെറസിൻ്റെ മുകളിലെ കൃഷികളൊന്ന് കാണാം. ഇവിടെ തക്കാളി ചിലതൊക്കെ ഒന്ന് പഴുത്തൊക്കെ നിൽപ്പുണ്ട്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ നമുക്ക് കൃഷിയൊക്കെ ഇങ്ങനത്തെ ഇതൊക്കെ വീടിൻ്റെ മുകളിൽ തന്നെ വളർത്താമെന്ന്. അടുത്തത് ക്യാബേജാണ്. ചെറുതാണ്, അതിൻ്റെ പരിവൊന്നും ആയിട്ടില്ല. ഇതൊക്കെ നമ്മൾ വീടിൻ്റെ മുകളിലാണ് കേട്ടോ വളർത്തുന്നത്. ഇത് ചെറുതാണ്, പരിവായില്ല. ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ പാവയ്ക്ക വിളഞ്ഞ് നിൽപ്പുണ്ട്. പിന്നെ നമ്മളെ കോഴി അടയിരിക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വരും ഫ്രണ്ട്. പിന്നെന്താ, അവൾ ഭയങ്കര ബഹളമാണ്. എല്ലാവർക്കും മനസ്സിലായി കാണും നമുക്ക് ഏതെല്ലാം കൃഷികൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇങ്ങനത്തെ കൃഷികളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.